السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشراحه ولمحشيه ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. بسم الله الرحمن الرحيم، وبه نستعين. ولو تصرف ഒരു വ്യക്തി കൈകാര്യം ചെയ്തു. അപ്പൊ ഈ വ്യക്തി ആരാണ്? അയാളുടെ ധാരണയിൽ അയാൾ ഫുദൂലിയ എന്ന് പറഞ്ഞാൽ അയാൾക്ക് സ്വന്തം അധികാരമില്ല, മറ്റൊരാൾ അയാളെ അധികാരാക്കിയിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു ഫുദൂലിയായ ആള് എന്തോ മേൽ പറയപ്പെട്ട കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യം കൈകാര്യം ചെയ്തു. എങ്ങനെ കൈകാര്യം ചെയ്തത്? വൈറ ആലിമിൻ ബിൽ വക്കാലത്തി, ഈ സംഗതി ചെയ്യാൻ അധികാരപ്പെട്ട ആള് തന്നെ വക്കാലത്താക്കിയിട്ടുണ്ട് എന്ന സംഗതി ഒന്നും അറിയാതെ അങ്ങോട്ട് ചെയ്തു. എന്നാൽ സഹ, ഇദ്ദേഹം ചെയ്ത ഈ തസറുഫ്, ഈ കൈകാര്യം സഹീഹ് തന്നെയാണ്. എപ്പോള്? ഇൻ തബയ്യന, പിന്നീട് വ്യക്തമായാൽ. എന്ത് വ്യക്തമായാൽ? വക്കാലത്തുഹു, താൻ വക്കാലത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹീന തസറുഫി, ഈ കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ വക്കാലത്താക്കപ്പെട്ടിട്ടുണ്ട് എന്ന സംഗതി പിന്നീട് അറിഞ്ഞു. അവ ചെയ്യുന്ന സമയത്ത് എന്താണ്? ഫുദൂലിയായിട്ടാ ചെയ്ത്. അയാൾക്ക് സ്വന്തം അധികാരമില്ല, വേറൊരാള് തന്നെ അധികാരപ്പെടുത്തി വക്കാലത്താക്കിയിട്ടുമില്ല എന്ന നിലക്കാണ് ഇയാൾ ചെയ്യുന്നത്. അപ്പൊ ഫുദൂലിയാണ് എന്ന നിലക്കാണ് ഇവൻ കൈകാര്യം ചെയ്തത്. പക്ഷേ പിന്നീട് വ്യക്തമായി ഈ കൈകാര്യം ചെയ്ത സമയത്ത് യഥാർത്ഥത്തിൽ ഇതിന്റെ യഥാർത്ഥ അധികാരപ്പെട്ട വ്യക്തി തന്നെ വക്കാലത്താക്കിയിരുന്നു എന്ന കാര്യം പിന്നീട് ബോധ്യപ്പെട്ടാൽ ഈ നേരത്തെ ചെയ്ത തസറുഫ് സഹിഹാണ്. സംഗതി അങ്ങനെ തസറുഫ് ചെയ്യാൻ പറ്റൂല, അത് വേറെ വിഷയം മനസ്സിലാക്കണം. തനിക്ക് അധികാരമില്ലാത്തതും മറ്റൊരാളെ അധികാരപ്പെടുത്താത്തതുമായ ഒരു കാര്യം ഫുദൂലിയായ നിലക്ക് കൈകാര്യം ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. അത് അള്ളാഹുവിന്റെ ദീനിൽ അനുവാദമില്ലാത്ത ഒരു കാര്യത്തെ അവൻ എടുത്തിയടി ചെയ്യാണ്, അത് തെറ്റാണ് സംഗതി. പക്ഷെ സംഗതി തെറ്റാണെങ്കിലും ഈ തസറുഫ് സഹിയാണ്. കാരണം എന്താ? ഓന്റെ ലന്നിൽ അനുസരിച്ച് ഇത് ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നഫ്സുൽ അംറിൽ അയാൾക്ക് ചെയ്യാൻ അനുവാദമുണ്ടല്ലോ, ഇയാൾ അറിഞ്ഞിട്ടില്ലാന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് സഹിയാണ്. ഏതുപോലെ ഉദാഹരണം? അതിനൊരു ഉദാഹരണം പറയുന്നു. തസറുഫ് കമൻ, ഒരു വ്യക്തിയെ പോലെ. എങ്ങനത്തെ വ്യക്തി? അയാള് വിറ്റു. എന്ത് വിറ്റു? മാലാബിഹി, വാപ്പയുടെ സ്വത്ത്. മുമ്പ് പറഞ്ഞ സ്ഥലേ, വാപ്പയുടെ സ്വത്ത് വിറ്റു. എങ്ങനെ വിറ്റു? വാനൻ, ഈ മകൻ തന്നെ വിചാരിച്ചുകൊണ്ട്. ഹയാത്തഹു, ഈ വാപ്പ ജീവിച്ചിരിക്കുന്നു. അപ്പൊ വാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് വാപ്പാന്റെ മുതലിൽ തുടങ്ങും അധികാരം വാപ്പാക്കേനേ ഉള്ളൂ. പിന്നെ തന്നെ വാപ്പയോട് വിൽക്കാൻ ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷേ വിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫഖാന, യഥാർത്ഥത്തിൽ ഈ വാപ്പയായിരുന്നു മയ്യിത്തൻ, അദ്ദേഹം ഈ വിൽപ്പന നടക്കുന്ന സമയത്ത് മരിച്ചുപോയിന്, ഇവൻ തന്നെയുള്ളൂ ആ മുതലിന്റെ അവകാശി. അങ്ങനെ വരണം, ഇവൻ തന്നെ അതിന്റെ അവകാശിയുള്ളൂ. വാപ്പ മരിച്ചു ചെയ്ത, അപ്പൊ യഥാർത്ഥത്തിൽ ഓന്റെ അധികാരത്തിൽ ഉടമയിൽ വന്നല്ലോ അപ്പൊ അത്. അതുകൊണ്ട് സഹിയാവും. പക്ഷേ ഓം ഈ കച്ചവടം ചെയ്യുന്ന സമയത്ത് ഫുദൂലിയാണ് എന്നുള്ള ആൾക്കാണ് ചെയ്തത് എന്ന് മാത്രം. അപ്പൊ എന്താ? ആ പണ്ട് നമ്മൾ പറഞ്ഞ മസാല തന്നെയാണ്. എന്താ പണ്ട് നമ്മൾ പറഞ്ഞത്? ഇടപാടുകളിലൊക്കെ പരിഗണിക്കപ്പെടുക നഫ്സുൽ അംറാണ്, മുഖല്ലഫിന്റെ വന്നല്ല. ഇബാദത്തുകളിൽ പരിഗണിക്കപ്പെടുക രണ്ടും കൂടിയാണ്. നഫ്സുൽ അംറും പരിഗണിക്കപ്പെടും, അതോടുകൂടി മുഖല്ലഫിന്റെ വന്നും പരിഗണിക്കപ്പെടുന്നത്. അതേസമയത്ത് ഇടപാടുകളിൽ നഫ്സുൽ അംറേ പരിഗണിക്കുള്ളൂ, വന്നത്ര സാരമില്ല. അതാ ഇവിടെ വന്നിൽ അവൻ ഫുദൂലിയാണ്.
എന്നാലും നഫ്സിൽ അമറുള്ള വക്കീലാണല്ലോ, അതുകൊണ്ട് സഹിയാണ്. ഇനി ഇന്നത്തെ ഒരു വക്കാലത്തുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയം പറയാം. വലാ യസിഹു, സഹിയാകുന്നതല്ല തഅലീഖുൽ വക്കാലത്തി. ഒരു കാര്യത്തിന് ഒരു വ്യക്തിയെ വക്കാലത്താക്കുമ്പോൾ ആ വക്കാലത്തിന് തഅലീഖ് ചെയ്യാം, ബന്ധിപ്പിക്കാം. എന്തിനോട് ബന്ധിപ്പിക്കാൻ പാടില്ല? അഭിഷർത്തിൻ, ഒരു ഷർത്തിനോട്. ഇന്നതുപോലെ ആയാൽ എന്നെ ഞാൻ വക്കാലത്ത് ഏൽപ്പിച്ചു, ഇന്ന സംഗതി ഉണ്ടായാൽ എന്നെ ഞാൻ വക്കാലത്ത് ഏൽപ്പിച്ചു. ഇങ്ങനെ ഒരു ഷർത്തിന്മേൽ തഅലീഖ് ചെയ്തുകൊണ്ടുള്ള വക്കാലത്ത് പറ്റൂല. ഏതുപോലെ ഉദാഹരണം പറഞ്ഞാൽ, ഇദാ ജാ റമളാനു ഫഖദ് വക്കൽതുക ഫീ കദാ, റമളാൻ വന്നാൽ ഇന്ന കാര്യത്തിന് നിന്നെ ഞാൻ വക്കാലത്താക്കും. അപ്പൊ ഇപ്പൊ ആക്കിയിട്ടില്ല, റമളാൻ വന്നാൽ ആക്കും എന്ന് പറയാം, അതോട് വക്കാലത്താവൂല. വക്കാലത്താവൂലെങ്കിലും ഫലഹു തസറഫ, അപ്പോ ഈ വക്കീല് എന്താക്കി, തഅലീഖ് ഷർത്തോട് തഅലീഖ് ഉണ്ടായ ഈ വക്കാലത്തിന്റെ അവിടെ വക്കീല് ഈ ഏൽപ്പിച്ച കാര്യം കൈകാര്യം ചെയ്തു. എപ്പോ ചെയ്തു? ബഅദുജൂബി ഷർത്തി, ഷർത്തുണ്ടായതിനു ശേഷം. ഏത് ഷർത്ത്? അൽ മുഅല്ലഖി, ഈ വക്കാലത്തിന് തഅലീഖ് ചെയ്യപ്പെട്ട ഒരു ഷർത്തുണ്ടല്ലോ. പുതാന റമളാൻ മാസം ആയി നസ്ബ്. ഏതുപോലെ? ക അൻ വക്കലഹു, ഒരു വ്യക്തി ഒരാളെ വക്കാലത്താക്കി. എന്തിന്? ബി ത്വലാഖി സൗജതിൻ സയങ്കിഹുഹ, ഇപ്പോൾ ഞാൻ ആ പെണ്ണിനെ കെട്ടിയിട്ടില്ല, ഞാനെ കെട്ടും. അങ്ങനെ വിവാഹം കഴിഞ്ഞാൽ ആ ഭാര്യയെ തലാഖ് ചൊല്ലാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചു എന്ന്. ഇപ്പൊ ഇല്ലാത്ത ഒന്ന് തലേക്ക് ചെയ്തേക്കാം. അല്ലെങ്കിൽ വക്കൽത്തുക ബി ബൈ അബുദിൻ സ്വയം ലിക്കുഹു, ഇപ്പൊ എന്റെ ഉടമയിലില്ല, ഞാനൊരു അടിമനെ വരോടത്ത് വാങ്ങും, അത് വാങ്ങിക്കഴിഞ്ഞാൽ ആ അടിമയെ വിൽക്കാൻ നിന്നെ ഞാൻ വക്കാലത്താക്കി എന്ന് പറയും പോലെ. അതല്ലെങ്കിൽ ബി തസ്വീജി ബിന്ദിഹി ഇതാ തുല്യക്കത്ത് വാഴ്ത്തൊന്ത്, പെണ്ണ് ഇപ്പം വരെ ഭർത്താവിന്റെ കീഴിലാണ്, ആ പെണ്ണിനെ തലാഖ് ചൊല്ലപ്പെടുകയും അവളുടെ ഇദ്ദ കഴിയുകയും ചെയ്താൽ അവളെ കെട്ടിക്കാൻ നിന്നെ ഞാൻ വക്കാലത്താക്കി എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ തഅലീഖാക്കി. എന്നിട്ട് ഈ വക്കീല് ഇപ്പൊ വക്കാലത്ത് തയ്യാവൂല, തഅലീഖുള്ളതുകൊണ്ട്. പക്ഷേ ഫത്വല്ലഖ, ഈ വ്യക്തി, ഈ വക്കീല് ത്വലാഖ് ചൊല്ലി. ആരെ? പിന്നീട് കെട്ടിയ ഭാര്യയെ. എപ്പോ ചൊല്ലി? ബഅദന്നകഹ, ഈ മുവക്കീല് ഇപ്പൊ കെട്ടിയിട്ടില്ലല്ലോ, ഞാൻ കെട്ടിയാ തലാ ഏൽപ്പിച്ചു എന്നല്ലേ. പിന്നീട് ഇയാള് കെട്ടിയതിന് ശേഷം, മുമ്പ് ഏൽപ്പിച്ച വക്കീല് കെട്ടിയതിന് ശേഷം തലാക്ക് ചൊല്ലിയാലോ. അതല്ലെങ്കിൽ രണ്ടാമത്തെ മസല, ഔബാ, ഈ വക്കീല് അടിമനെ വിറ്റു. ബാദാൻ മലക്ക, ഉടമയാക്കിയതിന് ശേഷം ഈ അടിമ ഈ ഏൽപ്പിക്ക് വക്കാലത്താക്കുന്ന സമയത്ത് ഓൻ വാങ്ങിയിട്ടില്ല, പിന്നീട് ഓൻ കാശ് കൊടുത്ത് വാങ്ങി. വാങ്ങിയതിന്റെ ശേഷം ഈ വക്കീല് ഈ അടിമയെ പുറത്തേക്ക് മറിച്ചു വിറ്റാലോ. ഇനി അതല്ലെങ്കിൽ ഔസജ്ജ, ഈ മകളെ ഈ വക്കീല് നിക്കായ് കൊടുത്തു. എപ്പോ? ബാദല്ലിന്ദത്തി, അവളെ തലാക്ക് കഴിഞ്ഞ് വൈദ്യം കഴിഞ്ഞതിന് ശേഷം നിക്കായ് കൊടുത്തു. അപ്പോ തലാക്ക് ചൊല്ലി, അതല്ലെങ്കിൽ വിറ്റു, അതല്ലെങ്കിൽ ഈ മോളെ കെട്ടിച്ചു കൊടുത്തു. ഇതൊക്കെ നഫദ, ഈ തസറുഫൊക്കെ നടപ്പിലാവും, പാസ്സാവും, ഓക്കെ ആവും. എന്താ വക്കാലത്ത് വാത്തിലല്ലേ? വക്കാലത്ത് വാത്തിലാണ്, എന്നാലും തസറുഫ് പാസ ഓക്കെയാണ്. അതെന്താ കാരണം? അമലം ബിഉമൂമിൽ ഇസ്നി, അവിടെ ഇപ്പൊ എന്തേ പോയിട്ടുള്ളൂ, വക്കാലത്തിന് ഷർത്തൊത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് വക്കാലത്തെ പാസിതായിട്ടുള്ളൂ. പക്ഷെ ഈ വക്കാലത്തിന് ഉള്ളിൽ ഉൾക്കൊള്ളുന്ന അനുവാദം ഇതിന് എന്നൊരു സംഗതി ഉണ്ട്, അതവിടെ അയമായി കിടക്കുന്നുണ്ട്, അത് പോയിട്ടില്ല. അപ്പൊ വക്കാലത്ത് എന്ന പ്രത്യേകമായ ആ സംഗതിയെ ബാത്തിലായിട്ടുള്ളൂ. വക്കാലത്ത് ഉൾക്കൊള്ളുന്ന അനുവാദം എന്നത് പോയിട്ടില്ല. ഈ അനുവാദം കൊണ്ടാണ് അമല് ചെയ്യുന്നത്, അത് നമ്മൾ നേരത്തെ പറയാനാണ്. വക്കാലത്ത് അല്പം ഇടുങ്ങിയ സംഗതിയാണ്, അതേസമയത്ത് ഇതിന് കുറച്ചുകൂടി വിശാലമാണ്. ഇടുങ്ങിയ വക്കാലത്ത് വാത്തിലാണെങ്കിൽ പോലും വിശാലമായി ഇതിന് അവിടെ ബാക്കിയുണ്ട്. ആ ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഗതി ചെയ്തത് സഹിയാണ്.
അപ്പൊ പിന്നെ അവനുള്ള വ്യത്യാസം എന്താ? വക്കാലത്ത് വാസിലായിന്നും തസറുഫ് സഹിയായി പറഞ്ഞുകൊണ്ടുള്ള വ്യത്യാസം എന്താ? അതുണ്ട്. അതായത് ഇതിന് അനുവാദ നയമാണല്ലോ, അതുകൊണ്ട് അമൽ ഈ ചെയ്ത കാര്യം ശരിയാണ്. സംഗതി വയ്യും കൊല്ല നമ്മൾ പറയുന്നുണ്ടെങ്കിലും വിഫസാദിൽ വക്കാലത്തി, വക്കാലത്ത് ഫാസിദാണ്. കാരണം തലയിട്ടുള്ളതുകൊണ്ട് വക്കാലത്ത് ഫാസിദാണ്. എന്നാലും ഈ തസറുഫ് സഹിയാണ് എന്ന് പറയാൻ കാരണം എന്താ? ആ ഫസാദിന്റെ അർത്ഥം അമൽ സഹിയാവും. അപ്പോ ഈ ഫസാദിന്റെ അർത്ഥത്തിലേ ഉള്ളൂ വക്കാലത്ത് ഫാസിദാവെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ബിന്നിസ്ബത്തി ഇലാ സുഖൂത്തിൽ ജുഅലി, ഇതിനൊരു പ്രതിഫലം സമ്മാനമായി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ നിശ്ചിത സമ്മാനം ലഭിക്കൂല എന്ന അർത്ഥത്തിലാണ് ഫാസിദാണ് എന്ന് പറഞ്ഞു. അതായത് എന്റെ അടിമനെ നിന്നെ ഞാൻ വിൽക്കാൻ വേണ്ടി എന്നെ വക്കാലത്താക്കി, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ തലാഖെല്ലാം എന്നെ ഏൽപ്പിച്ചു, എന്റെ മകള് തലാഖ് ഇദ്ദ കഴിഞ്ഞാൽ അവളെ നിക്കായി തീർക്കാൻ നിന്നെ ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞോർത്ത് ഇങ്ങനെ ചെയ്താൽ ഞാൻ ഇത്ര റുപ്യ സമ്മാനം തരാ, അല്ലെങ്കിൽ ഇന്ന സാധനം സമ്മാനം തരാ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വക്കാലത്ത് ഫാസിദായാൽ ആ സമ്മാനം നഷ്ടപ്പെടും. എന്നാ ഒന്നും കിട്ടൂല എന്നാണോ? അതെല്ലാണോ? ആ സമ്മാനം, നിശ്ചിത സമ്മാനം അതിനർഹത ഉണ്ടാവൂല. കാരണം എന്താണ്? ആ സമ്മാനം എന്തിനു പ്രഖ്യാപിച്ചതാണ്? ഈ വക്കാലത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ചതാണ്. വക്കാലത്ത് വാത്തിലായപ്പോ സമ്മാനമില്ല. എപ്പം ഇങ്കാന അങ്ങനെ നേരത്തെ വക്കാലത്താക്കണോർക്ക് സമ്മാനം നിശ്ചയിച്ചില്ലെങ്കിൽ അത് വാത്തിലാവും. അത് വാത്തിലായതോടുകൂടി ഉജ്റത്തിൽ വെച്ചിരി, ഇങ്ങനെയുള്ള ഒരു പണി ചെയ്താൽ സാധാരണഗതിയിൽ നാട്ടു നടപ്പനുസരിച്ച് എത്രയാണോ ഫീസ് കിട്ടുക ആ ഫീസോനൊട്ടും നിശ്ചയിച്ച സംഖ്യയുള്ള സമ്മാനം കിട്ടൂല എന്നുള്ളൂ. അതേസമയത്ത് നാട്ടു നടപ്പനുസരിച്ചുള്ള മാന്യമായ കൂലി കിട്ടും. ഇതാണ് വക്കാലത്ത് ഫാസിദാവും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ഇടപാട് സഹിയാവില്ല എന്നർത്ഥം വരുന്നില്ല. കാരണം ഇടപാടിന്റെ അവിടെ ഇതിനാണ് നോക്കുന്നത് എന്നർത്ഥം. ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ഷർത്ത് കൊണ്ടിട്ട് വക്കാലത്തിന് തലിഖ് ചെയ്യാൻ പാടില്ല. വക്കാലത്ത് പാക്കണം, പക്ഷെ ഇന്ന സമയത്തെ ചെയ്യാവൂന്ന് നിയമിച്ചു അതിന് കുഴപ്പമില്ല. അതാ ഞാൻ പറയുന്നത്, വയസ്തർത്തു ഫിൽ വക്കാലത്ത് അഴിഞ്ഞ അതിന്റെ അടുക്കില്ല. വസഹ സഹീഹാണ് തലീഖു തസറുഫി ഫഖത്ത്, വക്കാലത്തിന് തലീഖാക്കാൻ പാടില്ല ഷർത്തിനോട്. എന്നാൽ ഈ വക്കാലത്ത് ഇപ്പൊ തന്നെ ആക്കുന്നു, പക്ഷേ സംഗതി കൈകാര്യം ചെയ്യാൻ ഇന്ന സമയമാവണം എന്ന് തലീഖ് ചെയ്താലോ അതിന് കുഴപ്പമില്ലാണോ? സംഗതി ഇപ്പൊ തന്നെ വക്കീലാക്കിയെന്ന് പക്ഷേ അത് ചെയ്യേണ്ട പണി ഇന്നപ്പോഴാണെന്ന് പറയാം, അതിന് കുഴപ്പമില്ല. ഏതുപോലെ ഉദാഹരണം, ബിഅഹു ഈ സാധനം നീ കൊണ്ടുപോയി വിറ്റോ, പക്ഷേ ലാക്കിം ബാദശൈരി ഇപ്പൊ വെക്കാൻ പറ്റില്ല, ഒരു മാസം കഴിഞ്ഞിട്ട് വിറ്റാ മതി. അപ്പൊ വക്കാലത്ത് ഇപ്പൊ തന്നെ ആക്കി, പക്ഷേ ആ കാര്യം ചെയ്യേണ്ടത് ഒരു മാസത്തിന് ശേഷമാണ്, അതിന് കുഴപ്പമില്ല. വക്കാലത്ത് മല്ലക്കല്ല മുനജത് തന്നെ, പക്ഷെ തസറുഫ് മല്ലക്കാണ് മാത്രം. ഇനി വക്കാലത്തിനെ ടൈമിൽ ചെയ്യിക്കാം, ഇന്ന കാര്യം ചെയ്യാൻ നിന്നെ ഞാൻ വക്കാലത്താക്കി, പക്ഷെ ഇത്ര മാസം വരെ എത്ര ദിവസം വരെ വക്കാലത്താക്കി, അത് കഴിഞ്ഞ അവനോക്കിയില്ലല്ലോ, അതിനും കുഴപ്പമില്ല. ഏതുപോലെ വക്കൽത്തുക്ക ഇന്നൊരു കാര്യം ചെയ്യാൻ വേണ്ടി നിന്നെ ഞാൻ വക്കാലത്താക്കി, പക്ഷെ ഏതുവരെ? ഇലാശയിൽ റമദാൻ, റമദാൻ ആകുന്നത് വരെ. അപ്പൊ വക്കാലത്ത് ഇപ്പൊ തന്നെ ആക്കി, ഏതുവരെ ചെയ്തുകൊണ്ടിരിക്കുക? റമദാൻ വരെ. റമദാൻ ആയാൽ പിന്നെ ചെയ്യാൻ പറ്റൂല എന്നർത്ഥം. അപ്പൊ രണ്ടും പറ്റും, ഇപ്പോൾ തന്നെ വക്കാലത്ത് മുനജ്ജതായിട്ട് ആക്കി, പക്ഷേ തസറുഫ് ചെയ്യാൻ സമയം നിശ്ചയിച്ചു. അതല്ലെങ്കിൽ ഇപ്പോൾ മുനജ്ജതായി തന്നെ വക്കാലത്താക്കി, ഇപ്പോൾ തന്നെ ചെയ്യാൻ അനുവാദമുണ്ട്, പക്ഷെ ഒരു പരിധി ഉണ്ട്, അത് ഇന്ന അത് വരെ ചെയ്യാൻ പാടുള്ളൂ. ആ രണ്ടും സഹിയാണ്, അതിന് കുഴപ്പമില്ല. ഇനി ഒരു ഫിൽ വക്കാലത്ത് ഈ വക്കാലത്താക്കുന്നോടത്ത് ഷർത്താക്കപ്പെടും, അയ്യക്കൂനൽ മുവക്കലു ഫീഹി വക്കാലത്താക്കപ്പെട്ട കാര്യം സംഗതി ആയിരിക്കണം മാലൂമല്ലിൽ വക്കീലി വക്കീലിനറിയപ്പെടണം, തന്നോട് ഏൽപ്പിക്കപ്പെട്ട കാര്യം എന്താണ് എന്ന് സംഗതി ആർക്ക് തിരിയണം? വക്കീലിന് തിരിഞ്ഞിരിക്കണം എന്ന്. അത് എങ്ങനെ തിരിഞ്ഞാ മതി? വലോബി വജിഹിൻ, ഏതെങ്കിലും ഒരു നിലയ്ക്ക് തിരിഞ്ഞാ മതി, പൂർണ്ണമായി സമ്പൂർണമായിട്ട് അറിഞ്ഞോളം എന്നില്ല.
ഏതെങ്കിലും ഒരു വജ്ഹിലെങ്കിലും അറിഞ്ഞാൽ മതി. അപ്പൊ അറിയണം, അറിയണം എന്ന് പറഞ്ഞത് പൂർണ്ണമായി അറിഞ്ഞോളണമെന്നില്ല, ഏതെങ്കിലും ഒരു നിലക്ക് വക്കീലിന് തന്നെ ഏൽപ്പിക്കപ്പെട്ട ജോലി എന്താണ് എന്ന് വ്യക്തമാണോ? ഏതുപോലെ ഉദാഹരണം, നിന്നെ ഞാൻ വക്കീലാക്കി, ഫീ ബൈ ജമീ അംവാലി, എന്റെ മുതൽ മുഴുവനും വിൽക്കാൻ, എത്ര ഇയാൾക്ക് മുതലുള്ളത് മറ്റേയാൾക്ക് അറിയില്ല, എന്നാലും ഇയാളുടെ മുതലായിട്ട് അറിയപ്പെടുന്നതൊക്കെ വിൽക്കാൻ അനുവാദം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോ ഒരു നിലക്ക് അറിഞ്ഞ് മുഴുവനാണ് എന്നുള്ളത്, എത്ര ഉണ്ടത് എന്ന് അറിയില്ല, കുഴപ്പമില്ല. അതുപോലെ തന്നെ വക്കൽ തുക്ക ഫീ റിസ്ഖി അരിഖായി, എന്റെ അടിമകളെ എത്തിക്കിട്ടെല്ലാൻ ഞാൻ നിന്നെ എന്താക്കി, വക്കാലത്താക്കി. അപ്പൊ എല്ലാ അടിമകളും ഒന്നാണ്, എത്ര അടിമ വയ്യാക്കുണ്ട് എന്ന് മറ്റവൻ അറിഞ്ഞോളന്നില്ല. സംഗതി വൈല്ലമ്യക്കുന്നം വാലുഹു, എന്റെ മുഴുവൻ മുതലും നിന്നെ വിൽക്കാൻ തന്നെ വക്കാലത്താക്കി എന്ന് അറിഞ്ഞോളത്തി, ഈ മുതൽ ഏതൊക്കെ എന്നതും അരിക്കാഹു, അടിമകളൊക്കെ എത്തിക്കെല്ലാം വക്കാലത്താക്കി അറിഞ്ഞോളത്തി, ഇവന്റെ അടിമകൾ ആരൊക്കെ എന്നതും മാലൂമത്തൻ, അതറിയില്ലെങ്കിലും ഇല്ലമ്യക്കുന്ന വാലുഹു മാലൂമത്തൻ വരിക്കാവൂ മാലൂമ, എത്ര അടിമകൾ ഉണ്ടെന്നും അറിയില്ല, എത്ര മുതലുണ്ടെന്നും അറിയില്ല, എന്നാലും മുഴുവൻ അടിമ മുഴുവൻ മുതൽ എന്ന് പറഞ്ഞല്ലോ, ഒരു തരക്കറിയോ അത്ര മതി. കാരണം ഇങ്ങനെ വരുമ്പോ ഒരു നിലക്കെന്തെങ്കിലും അറിയപ്പെട്ടാൽ അതിൽ അബദ്ധം പറ്റാൻ, ചതി വരാനുള്ള സാധ്യത കുറവുണ്ട്, തീരെ ഇല്ലാന്നല്ല, കുറവുണ്ട്. ഇങ്ങനെ ഒരു നിലക്ക് പറയാതെ ഇതോ അതോ ഏതെങ്കിലും വിറ്റു പറഞ്ഞു, അപ്പൊ ഇതോ അതോ ഏത് എങ്ങനെ പോന്ന് തിരിയ, ആത്മകാലത്ത് സയ്യാവൂല. അല്ലെങ്കിൽ ഫാരിഖ് എഹദാബീദി, എന്റെ അടിമകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അടിമനെ ഇത് വിറ്റാളാന്ന് അറിഞ്ഞ്, അതല്ലെങ്കിൽ ഇസ്ഖലി കളാറിഞ്ഞ്, അതൊന്നും പറ്റൂല. ഏതെങ്കിലും ഒരു അടിമ അറിഞ്ഞാൽ ഏതാന്നാ വരിക, ഏതൊന്നും പറയാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് എന്താ കാരണം എന്ന് വെച്ചാൽ, ആർക്ക് പറയാം, അങ്ങനെയല്ല, ബി ഖിലാഫി ബി ഹാദാവദാക്ക, ഇതോ അതോ ഏതെങ്കിലും ഒന്ന് ഇറ്റോ എന്ന് പറഞ്ഞാൽ പറ്റൂല. എന്നാൽ വഫാറക്ക, ഈ പറഞ്ഞ ഇതോ അതോ ഏതെങ്കിലും ഒന്ന് വിറ്റോ എന്ന് പറഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞതിനോട് വ്യത്യാസമായിരിക്കുന്നു. എന്ത്? എന്റെ അടിമകളിൽ നിന്നോട്ടുള്ള ഏതെങ്കിലും ഒരടിമനെ വിറ്റോ എന്ന് പറഞ്ഞാൽ അതിന് കുഴപ്പമില്ല, ഇതോ അതോ എന്ന് പറഞ്ഞാൽ പറ്റൂല. എന്നാ എന്റെ അടിമകളെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വിറ്റോ എന്ന് പറഞ്ഞു പോയിട്ട് വ്യത്യാസമുണ്ട്, രണ്ടും തമ്മിൽ വ്യത്യാസം വരാൻ കാരണം എന്താ? ബി അന്നല്ലഹദ ഇത് അഹദ് അബീദി ഫാറക അഹദ് അബീദി എന്നാലും എന്റെ അടിമകളിൽപ്പെട്ട ഒരടിമനെ ജീവിറ്റോ എന്ന് പറഞ്ഞാൽ സഹിയാണ്. ഇതോ അതോ ഏതെങ്കിലും ഒന്ന് വിറ്റോ എന്ന് പറഞ്ഞാൽ പറ്റൂല. എന്താ തമ്മിൽ വ്യത്യാസം? അതിന് വ്യത്യാസം ബി അന്നല്ലഹദ, എന്റെ അടിമകളിൽപ്പെട്ട ഒന്ന് എന്ന് പറഞ്ഞ ഈ ഒന്ന് സ്വാദിഖുന്നലാ കുല്ലിൻ, എല്ലാത്തിന്റെ മേലും സ്വാദിഖാണ്. അപ്പം എല്ലാം എന്നുള്ള എനിക്ക് അറിയപ്പെട്ടു, അപ്പൊ അതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നായാ മതി. അപ്പൊ അവിടെ പറഞ്ഞേക്ക് ഓരോ കുറവാ. അതേസമയത്ത് ഇതോ അതോ എന്ന് പറഞ്ഞോണ്ട് ഏതാ തന്നെ ഏൽപ്പിച്ചത് എന്നുള്ള വിവരം തന്നെ ഓടില്ല, അതുകൊണ്ട് അവിടെ പറ്റൂല. ശരി, വബി ഖിലാഫി ബി ബാലമാലി, ബിഖിലാഫി ബേ ഹാദാവതാക്കാർ, എന്റെ മുതല് ഇതോ അതോ ജീവിച്ചോ എന്ന് പറഞ്ഞാൽ പറ്റൂല. എന്നതുപോലെ തന്നെ ബിഖിലാഫി ബേ മാലി, എന്റെ മുതലിൽ നിന്നിട്ട് അല്പം വിറ്റോ എന്ന് പറഞ്ഞാൽ അത് പറ്റൂല. ഈ അല്പം എന്ന് പറഞ്ഞാൽ ഏതാകാം? കുറച്ചവിടെ ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനും ആകാം, പൗതി അവിടെ വെച്ചിട്ട് പൗതിയാകാം, ഏതെങ്കിലും കുറച്ച് വിറ്റിട്ട് ബാക്കി മുഴുവനും ബാക്കിയാകാം. അപ്പൊ അവിടെ തൈനാണില്ല, അറിയപ്പെടുന്നില്ല, അത് പറ്റൂല. പക്ഷേ നയം പക്ഷേ എന്റെ മുതലിൽ നിന്നും നീ ഉദ്ദേശിച്ചതിനെ വിറ്റോന്നോ, ബിമാലി മാഷീത്ത, എന്റെ മുതലിൽ നിന്നിട്ട് ഹബ്
മിമ്മാലി മാശീത്ത, എന്റെ മുതലിൽ നിന്നിട്ട് നീ ഉദ്ദേശിച്ചത് നീ സംഭാവന എടുത്തോ എന്ന് പറഞ്ഞാൽ അത് സഹിയാവും ചെയ്യും. അതായത് എന്റെ മുതലിന്റെ അല്പം നീ വിറ്റോ എന്ന് പറഞ്ഞാൽ സഹിയാവൂല. എന്നാൽ എന്തു പറ്റും, എന്റെ മുതലിൽ നിന്ന് നീ ഉദ്ദേശിച്ചതിന് വിറ്റോ എന്ന് പറഞ്ഞാൽ സഹിയാവും, അല്ലെങ്കിൽ എന്റെ മുതലിൽ നിന്നിട്ടും നീ ഉദ്ദേശിച്ചതിന് സംഭാവന ചെയ്തോ എന്ന് പറഞ്ഞാൽ സഹിയാവും. കാരണം എന്റെ മുതലിൽ നിന്നിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തും എനിക്ക് വിൽക്കാന്നാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അത് മുഴുവനത്തിനെ ഉൾപ്പെടുത്തും. മാശിത്തന്ന് പറഞ്ഞു ബാലു ആവുക കുല്ലു ആവുക, അപ്പൊ ഒരു ജീവിതത്തിൽ അറിയപ്പെടുന്നുണ്ട്, കുല്ല് എന്നുള്ള ആൾക്കാരറിയപ്പെടുന്നുണ്ട്. ഇനി വതബുത്തുലു വക്കാലത്ത് ബാത്തിലാണ് അറിയപ്പെടണം എന്ന് പറഞ്ഞു, മിംവജി എങ്കിലും അറിയപ്പെടണം, എന്നാലേ സയ്യാവുള്ളൂ അതിന്റെ മാറ്റം. വതബുത്തുലു അപ്പൊ വക്കാലത്ത് ബാത്തിലാണ്, ഫിൽ മജ്ഹൂലി അറിയപ്പെടാത്തതിൽ, മജ്ഹൂലിൽ വക്കാലത്ത് ബാത്തിലാണ്. എന്നാ എല്ലാ നിലക്കും അറിയപ്പെടുന്നില്ല, ഏതെങ്കിലും ഒരു നിലക്കും അറിയപ്പെടുന്നില്ല, തനി മജ്ഹൂലാണ്. അങ്ങനത്തേനെ വക്കാലത്താക്കി ആ വക്കാലത്ത് സഹിയല്ല. ഏതുപോലെ ഉദാഹരണം, വക്കൽ തുക ഫീ കുല്ലി ഖലീലിൻ വകസീരിൻ, വക്കൽ തുക നിന്നെ ഞാൻ വക്കാലത്താക്കി, എന്തില്, ഫീ കുല്ലി ഖലീലിൻ വകസീരിൻ, എല്ലാ കുറഞ്ഞതിലും അധികരിച്ചതിലും നിന്നെ ഞാൻ വക്കാലത്താക്കി. എത്ര ഈ കുറഞ്ഞത് അധികരിച്ചതെന്ന് പറഞ്ഞാ ഒരു വസ്തു അറിയില്ല, എന്ത് കുറഞ്ഞത്, എന്തധികരിച്ച്, എന്തിനേക്കാൾ കുറഞ്ഞത്, എന്തിനേക്കാൾ അധികരിച്ചത്, ഒരു പൊടുത്തുമില്ല. അപ്പൊ അത് തനി മജ്ഹൂലാണ്, അവ വക്കാലത്ത് സഹിയല്ല. അല്ലെങ്കിൽ ഒരാൾ വക്കാലത്ത് ഏൽപ്പിച്ചിട്ട് വക്കൽ സുഖ ഫീ കുല്ലി ഉമോരി, എന്റെ എല്ലാ കാര്യത്തിലും നിന്നെ ആ വക്കാലത്ത് ഏൽപ്പിച്ചു. ഈ എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് നൂറ് സ്കരിക്കാനാവുമ്പോ ഞാൻ നൂറ് സ്കരിക്കണ എന്നെ ഏൽപ്പിച്ചു എന്നാ, അല്ലെങ്കിൽ എനിക്ക് ഉച്ചക്ക് ചോറ് കഴിക്കാനാവുമ്പോ ആ ചോറ് കഴിക്കുന്ന എന്നെ വക്കാലത്ത് വെക്കുന്ന, അതിനൊരു തലയും പാടില്ല. അപ്പൊ എന്റെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം നിറഞ്ഞിട്ട് ഈ എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയെന്നുള്ള ആർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവിടെ ജഹാലത്തുണ്ട്, എന്റെ എല്ലാ കാര്യത്തിലും വക്കാലത്താക്കി എന്നോ എല്ലാ കുറഞ്ഞതിലും അധികരിച്ചതിലും ഒക്കെ വക്കാലത്താക്കി എന്നൊക്കെ പറഞ്ഞാൽ ജഹാലത്തുള്ളത് കൊണ്ടിട്ട് അവിടെ സഹിയല്ല എന്ന്. ഇനി അല്ലെങ്കിൽ ഔ ഇങ്ങനെ പറഞ്ഞു, തസറഫ് ഫീ അംരി, എന്റെ കാര്യത്തിൽ നീ കൈകാര്യം ചെയ്തോ, കൈഫശീത്ത എങ്ങനെ വേണമെങ്കിലും. എന്താ പോയി പറയുന്നതെന്നുള്ള ആർക്കറിയാ, ഇന്റെ കാര്യങ്ങളിൽ ഇജുദ്ദേശിക്ക് കൈകാര്യം ചെയ്തോ, എന്റെ കാര്യം എന്നാൽ ഏത് കാര്യമാണ്, എന്തിന്റെ കാര്യമാണ്, വിൽക്കുന്നതാണോ വാങ്ങണതാണോ അല്ല വല്ല കെട്ടണതാണോ തീർക്കണോ ഒന്നും അറിയില്ല. അവിടെയൊക്കെ ജഹാലത്തുള്ളത് കൊണ്ട് ഈ വക്കാലത്തുകളൊന്നും സഹിയല്ല. എന്തുകൊണ്ടും സഹിയല്ല, ലിക്കസ്രത്തിൽ ഉററി ഫീഹി, അതിൽ ചതി പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മിംവജിഹി എങ്കിലും അറിയപ്പെട്ടതിലേ വക്കാലത്താക്കാൻ പറ്റുള്ളൂ, ഒരു നിലക്കും അറിയപ്പെടാത്ത ജഹ്ലു മുത്തലക്കുള്ള വിഷയത്തിലുള്ള വക്കാലത്ത് സഹിഹല്ല എന്ന്. ഇനി വക്കാലത്ത് സഹിയായി കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന അവസരമാണ് ആ ഭാഗം. ഇൻഷാല്ലാ റബ്ബ് തൗഫീഖ് ചെയ്തെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഓതാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. വല്ല വീഴ്ചകൾ തെറ്റുകൾ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ശ്രോതാക്കളാവുന്ന ആളുകൾ സ്നേഹപൂർവ്വം അത് ഉണർത്തിത്തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അവന്റെ ദീനിന്റെ ഖിദ്മത്തായി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹുർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.